അനാവരണം ചെയ്യുവാൻ ജീവനും ജീവിതവും ഹോമിച്ച് മാനവകുലത്തിന് മഹിതോദാരമായ യുഗപ്പിറവികൾ സമ്മാനിച്ച ശാസ്ത്രകാരന്മാർ നമുക്ക് ആരാധ്യരാണ്. ലോകമെമ്പാടും ദശതന്ത്ര വർഷമായി ആചരിച്ച ഈ വേളയിൽ ഓരോ മനസ്സിലും ഉയരുന്ന ഒരു പേരുണ്ട്. അതെ, മാഡം ക്യൂറി. ഊർജതന്ത്രത്തിലും രസതന്ത്രത്തിലും രണ്ടു തവണ നോബൽ സമ്മാനം തേടി വന്ന ആ മഹാപ്രതിഭയെ വിഖ്യാത ശാസ്ത്രകാരൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ വിശേഷിപ്പിച്ചത് ഇങ്ങനെ: ലോകമെക്കാലവും തലകുമ്പിടേണ്ട പുണ്യ ജന്മം. അതെ, നമുക്ക് ആദരപൂർവം അനുസ്മരിക്കാം ആ ജീവിതം മുഹൂർത്തങ്ങൾ. കുഞ്ഞു സൂര്യനൊരായിരം അധീനതയിലുള്ള പോളണ്ടിലെ കൊച്ചു വീട്ടിൽ നിന്നും ഒരു വിളിപ്പാടകലെ പാഞ്ഞൊഴുകുന്ന വിസ്തുല നദിക്കരയിൽ ഇരിക്കുന്നു ആ പന്ത്രണ്ടുകാരി. പേര് മേരി സ്ക്രൊഡോവാസ്ക. പഠനമുറിയിൽ മകളെ കാണാതെ വ്ളാദിസ്ലേവ് പുറത്തേക്ക് ഇറങ്ങി നീട്ടി വിളിച്ചു: മരിയാ, മോളെ മരിയാ, മഞ്ഞു പെയ്യുന്ന പുലർകാലത്ത് നീ അവിടെ എന്തെടുക്കുക? അവൾ ചിന്തയിൽ നിന്നുണർന്നു. അച്ഛന്റെ കൈത്തണ്ടയിൽ തൂങ്ങി നടക്കവേ വിസ്മയം വിടർന്ന കണ്ണുലർത്തി ആ കുസൃതിക്കാരി ചോദിച്ചു: ഡാഡി, മഞ്ഞുപാലി സൂര്യരശ്മിക്ക് എത്ര നേരാ? 7. എന്തേ? ഫിസിക്സ് അധ്യാപകനായ പിതാവ് മകളുടെ ഗവേഷണ ബുദ്ധിയെ ഉണർത്തുവാൻ മറു ചോദ്യം അറിഞ്ഞു: സ്കൂളിൽ പോയാൽ ലാബ് കാണാറല്ലേ, അവിടെ അത്ഭുത കല പറയല്ലേ. അവൾ തലകുലുക്കി. അന്ന് നേരം ഉച്ച കഴിഞ്ഞതേയുള്ളൂ. പെട്ടെന്നാണ് എമർജൻസി ബെൽ മുഴങ്ങിയത്. വിദ്യാലയം ആകെ നിശബ്ദമായി. റഷ്യൻ ഇൻസ്പെക്ടർ സന്ദർശനത്തിനെത്തിയതായിരുന്നു. സർ ചക്രവർത്തിയുടെ കിരാത ഭരണത്തിന് കീഴിൽ അമർഷവും വേദനയും കടിച്ചമർത്തുന്ന പോളണ്ട് ജനതയുടെ വിദ്യാഭ്യാസം, റഷ്യൻ ചരിത്രവും ആരാധനയും മാത്രമാണെന്ന് ഉറപ്പാക്കാനാണ് ഈ മിന്നൽ പര്യടനം. ഒരു നിമിഷം റഷ്യൻ പാഠപുസ്തകങ്ങൾ ഡെസ്കിൽ നിരന്നു. ക്ലാസ് അധ്യാപികയുടെ അപ്സിയ വിപ്രാളപ്പെട്ട് നിൽക്കെ ഇൻസ്പെക്ടർ കടന്നു വന്നു. ചെമ്പിച്ച മീശയും കഷണ്ടി തലയുമുള്ള ഇൻസ്പെക്ടർ ക്ലാസ് ആകെ കണ്ണോടിച്ച് മേരിയെ ചൂണ്ടിക്കൽപ്പിച്ചു: സ്റ്റാൻഡ് അപ്പ്, സിംഗ് ദാറ്റ് പ്രയർ. റഷ്യയെ പ്രകീർത്തിക്കുന്ന പ്രാർത്ഥന ഒരിക്കൽ പോലും ചൊല്ലിക്കൊടുക്കാത്ത ഡബ്സിയ ഭയത്തോടെ കുടിനീരിറക്കി വേദനയോടെ മേരിയെ നോക്കി. പക്ഷേ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് മധുരമായി പാടി: ഞാൻ കേട്ടത് കുഞ്ഞുങ്ങളെ റഷ്യൻ വിരോധം കുത്തിവെക്കുന്നവരെന്നായിരുന്നു. ഗുഡ്, വെരി ഗുഡ്. അയാൾ പോക്കറ്റിൽ നിന്നും സ്വർണ്ണ നിറത്തിലുള്ള ഫൗണ്ടൻ പേനയെടുത്ത് മേരിക്ക് സമ്മാനിച്ചു. കുട്ടികൾ അഭിവാദികൾ നേർന്ന് കൈയടിച്ചു. ഇൻസ്പെക്ടർ കടന്നുപോയതും മേരി ആ പേന ദൂരേക്ക് വലിച്ചെറിഞ്ഞതും ഒന്നിച്ചായിരുന്നു. തെറിച്ചു നിന്ന് അധ്യാപികയും കുട്ടികളെയും നോക്കി. അവൾ വിതുമ്പിക്കരഞ്ഞു: വേണ്ട, എനിക്കിത് വേണ്ട. നാടിന്റെ മാനം കടന്നാൽ പാടി നേടിയതീ പാപസത്രമു എത്രയധ്യാപകർക്കു കണ്ണീ കടലായി കൽപ്പന കൈകുറിച്ചതീ പേനതാൻ പെറ്റ നാടിന്റെ മാനം കടന്നാൽ പാടി നേടിയ ഇഷ്ടം കൊണ്ടല്ല, ചേച്ചി മൂളുന്നത് കേട്ട് പഠിച്ച ആ പാട്ട് എന്റെ അധ്യാപികയുടെ രക്ഷയോർത്താണ് ഞാൻ പാടിയത്. നമുക്ക് ഈ നശിച്ച പാട്ടും സമ്മാനവും മറക്കാം. സഹപാഠികൾക്ക് രാജ്യസ്നേഹത്തിന്റെ മറ്റൊരു മാതൃകയാവുകയായിരുന്നു അത്. നാളുകൾ പലത് കടന്നുപോയി. സ്കൂൾ ഫൈനൽ പരീക്ഷ കഴിഞ്ഞു. വിസ്തുല നദിക്കരയിലെ കൊച്ചു കുരയ്ക്ക് കീഴേ അവരഞ്ച് സഹോദരങ്ങളും നിറഞ്ഞ ദാരിദ്ര്യത്തിന് നടുവിലും തികഞ്ഞ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. തൊട്ടരികിൽ കൂടി പള്ളിക്കൂടം നടത്തി അമ്മ സ്ക്രൊഡോവാസ്ക ക്ഷീണ നിമിത്തം പണിമതിയാക്കി. കൂനന്മേൽ കുരു എന്ന പോലെ പിതാവിനെ സ്കൂളിൽ നിന്നും പിരിച്ചുവിട്ടതോടെ ആ കുടുംബം മുഴുവൻ പട്ടിണിയിലായി. ഉപരിപഠനത്തിന് പാരീസിലേക്ക് പോകാൻ കാത്തിരുന്ന മൂത്ത മകൾ ബ്രോണിയേക്ക് കണ്ണു നിറഞ്ഞു. അമ്മ അവളെ സാന്ത്വനിപ്പിച്ചു: വിട്ടി, എന്തിനാ അരിയുന്നേ, നമുക്ക് വിധിച്ചതേ കിട്ടും. മൗന നൊമ്പരം മുഴങ്ങുന്ന മുറിയിൽ മരിയയുടെ ഉറച്ച സ്വരം പൊങ്ങി: അല്ല,
അല്ല, കൊതിച്ചത് നേടണം, അത് സാധിക്കണം. എങ്ങനെ? അവിശ്വസനീയമായി തന്നെ നോക്കുന്ന ആ പിതാവിനോട് അവൾ പറഞ്ഞു, ഡാഡി, മമ്മിയുടെ വെള്ളിക്കൂടം കൈമാറിയാൽ 1000 രൂപ ഏത് കണ്ണുവിട്ടരും തരും. അതുകൊണ്ട് ബ്രോണിയേക്ക് പാരീസിൽ പോയി 3 മാസം പഠിക്കാം, പിന്നേത്തെ കൊള്ളവക ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കും. അനിയത്തിയ ബ്രോണിയെ വാരി പുണർന്നു. മഞ്ഞു പെയ്യും പുലരികൾ തോറും ഗുരുവായി നവമറിവിൻ നിറകുടമായവൾ കയറി ഇറങ്ങി മേടകൾ. മഞ്ഞു പെയ്യും പുലരികൾ തോറും കുഞ്ഞുങ്ങൾ തവ ഗുരുവായി നവമറിവിൻ നിറകുടമായവൾ കയറി ഇറങ്ങി മേടകൾ. അതെ, പ്രഭു മന്ദിരങ്ങളിലെ കുട്ടികൾക്ക് ആ ട്യൂഷൻ ടീച്ചർ പ്രിയങ്കരിയായി. അധ്യാപനവും സ്വയം പഠനവും വീട്ടുജോലിയുമായി മേരി ജീവിതം എന്തെന്ന് പറഞ്ഞു. അന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തിയ മരിയ ആ കാഴ്ച കണ്ട് നടുകി. അതെ, പെറ്റമ്മ നടുമുറ്റത്ത് ചോര ചടുപ്പിച്ച് കിടക്കുന്നു. അവൾ ഓടിയെടുക്കവേ അവർ വിലക്കി, വേണ്ട മോളെ ഇങ്ങോട്ട് വരണ്ട, അമ്മ അമ്മക്ക് എന്താ പറ്റിയേ. അവർ കിതപ്പോടെ പറഞ്ഞു, മാരകമേ രോഗം കാർന്നു തിന്നുമ്പോഴും ഞാൻ നേരോതിയില്ല നമ്മൾ നിസ്വര നിരാശ്രയർ. നമ്മൾ തൻ ജീവിത ദുരിതരാഗങ്ങളിൽ എന്തിനോ ഒന്നു കൂടി ചേർത്തു വയ്ക്കുന്നു ഞാൻ. ചികിത്സയും ജീവിതവും ചേച്ചിയുടെ പഠനവും നിർവഹിക്കാൻ പുതിയൊരു വഴി കണ്ടെത്തിയ മരിയ അച്ഛനോട് ആ കാര്യം പറഞ്ഞു. മാസം 5 രൂപ കിട്ടും, നമ്മുടെ ചെലവ് അത്രയല്ലേ വരൂ. വേണ്ട മോളെ, ലോർഡ് ഷെർലോസ്കിയുടെ മാളികയിൽ ഗവർണസ്സായി നീ പോകുന്നത് ഈ അച്ഛൻ ഓർക്കാനും പോലും വയ്യ. അവിടെ മുറ്റമടിച്ചും പാത്രം കഴുകിയും നീ നരയിക്കുന്നത് കാണാൻ ഈ അച്ഛന് വയ്യാത്തതുകൊണ്ടാ മോളെ. പക്ഷേ മേരി പോവുക തന്നെ ചെയ്തു. ഒരേ ഒരു വിഷമം മാത്രം, ആഴ്ചക്കൊരിക്കലേ വീട്ടിൽ വരാനാകും. പിടിപ്പത് പണികളെല്ലാം അവൾക്ക് ആനന്ദമായി. പഠിച്ചു നേടി പാതി മയക്കത്തിലും തെളിഞ്ഞു പൂത്ത പൂക്കാലം പുലർന്ന കാലം പാതിനാവോളം പണിതു ഭാവം പാതിയുറക്കം പഠിച്ചു നേടി. അമ്മയുടെ മരണ വാർത്ത കേട്ട് പാഞ്ഞെത്തിയ മരിയ ആ ജടത്തിൽ വീണ് പൊട്ടിക്കരഞ്ഞു. അന്ത്യനിമിഷത്തിൽ അരികിലില്ലാതെ പോയ മനോവിഷമത്താൽ മനം നൊന്ത് കഴിയുന്ന മരിയെ തേടി ആ വാർത്തയെത്തി. അതെ, പോളണ്ട് പ്രവിശ്യയിലെ ഉയർന്ന മാർക്കോടെ സ്വർണ്ണ മെഡലോടുകൂടിയ വിജയം മേരി സ്ക്ലോഡോവാസ്കിക്ക്. ആ വാർത്ത കേൾക്കാതെ പോയ അമ്മയുടെ കുഴിമാടത്തിൽ തിരി കത്തിച്ചു മടങ്ങവേ അയാൾ വിളിച്ചു. അതെ, കാസിംഗ്, ലോർഡ് ഷെർലോസ്കിയുടെ സഹോദരൻ. സ്വർണ്ണ മെഡലുണ്ട് അല്ലേ, ഇനി അങ്ങോട്ട് വരില്ലേ? മരിയ ചിരിച്ചു. കാസിമ, ഒരായ പെണ്ണോടുള്ള നിന്റെ സ്നേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷേ എന്റെ വഴി വേറെയാണ്. സ്വരുക്കൂട്ടി വെച്ച പണവും സ്വർണ്ണ മെഡലുമായി പാരീസിലെ സർബോൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മേരി പുറപ്പെട്ടു. അച്ഛനും സഹോദരങ്ങളും നന്മ നേർന്നു. ചുറ്റിലും കരയുന്ന പക്ഷേ മേരിയ സർവകലാശാലയിൽ എല്ലാം മറന്നു. അറിവിന്റെ അതിലില്ലാത്ത ആകാശം അവളെ മാടി വിളിച്ചു. പ്രഗത്ഭരായ അധ്യാപകർ, സർവം സജ്ജമായ പരീക്ഷണശാലകൾ, അദമ്യമായ ആവേശത്തോടെ മേരിയ വിസ്മയ പ്രപഞ്ചത്തിൽ മുഴുകി. ഇടയ്ക്കിടെ വീട്ടിലേക്ക് ക്ഷണിച്ച ചേച്ചിയെയും കുടുംബത്തെയും നിരസിച്ച് യൂണിവേഴ്സിറ്റിക്കടുത്തുള്ള ഇടുങ്ങിയ വാടക മുറിയിൽ കേവലം 2-3 മണിക്കൂർ മാത്രം മേരി വിശ്രമിച്ചു. നീണ്ട 2.5 വർഷത്തിനൊടുവിൽ പരീക്ഷാഫലം വന്നു. അതെ, ഭൗതികശാസ്ത്ര ബിരുദാനന്ദ ബിരുദത്തിൽ 1-ാം റാങ്ക് മേരി സ്ക്ലോഡോവാസ്കിക്ക്. സർവോൺ സർവകലാശാലയിൽ ആദ്യമായിട്ടാണ് ഒരു വനിത ഈ അപൂർവ ബഹുമതി നേടുന്നത്. അച്ഛൻ്റെ അഭിനന്ദനം അറിഞ്ഞു. ചേച്ചിയും കുടുംബവും എത്തി സർവകലാശാലയിൽ കോൺവോക്കേഷൻ ചടങ്ങ് വരികയാണ്. അതെ, ചടങ്ങിനിടയിലാണ്
യുവശാസ്ത്രജ്ഞനായ പിയറി ക്യൂറി മേരിയെ കണ്ടതും ധർമ്മപത്നിയാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതും. പക്ഷേ ഫ്രൈബർഗ് യൂണിവേഴ്സിറ്റി പ്രതിമാസം 8,000 രൂപ സ്കോളർഷിപ്പോടെ ഗവേഷണ പഠനത്തിന് തിരഞ്ഞെടുത്തതോടെ മേരി അങ്ങോട്ട് പോയി. അവിടുത്തെ പ്രൊഫസറായ പിയറി ക്യൂറി തൻ്റെ ആഗ്രഹം ഗവേഷണത്തിൻ്റെ മുടക്കമാകലെന്ന് അറിയിച്ചതോടെ വിവാഹം നടന്നു. സ്കൂൾ ഓഫ് ഫിസിക്സിൻ്റെ പരീക്ഷണശാലയിൽ ഇരുവരും നിരന്തരം പരീക്ഷണങ്ങളിലും മുഴുകി. അതെ, 1897 March 3 ആ പ്രഖ്യാപനം വന്നു. ഉരുക്കിന്റെ കാന്തിക പ്രഭാവം എന്ന സിദ്ധാന്തത്തിന് മേരി ക്യൂറിക്ക് ഡോക്ടറേറ്റ്. ആ വാർത്ത വന്ന 3 പിതാവ് മരിച്ചു. ശവമടക്കം കഴിഞ്ഞ് തിരിച്ചെത്തിയ മരിയെ വശതയെങ്കിലും തൻ്റെ കുടുസായ മുറിയിലെ പരീക്ഷണശാലയിൽ തന്നെ ആനന്ദം കണ്ടെത്തി. ഒപ്പം പ്രിയപ്പെട്ട പിയറി ക്യൂറിയും 1898 December 6 ലോകമാധ്യമങ്ങളിൽ ആ വാർത്ത നിറഞ്ഞു. അതെ, മാഡം ക്യൂറിയും പിയറി ക്യൂറിയും ചേർന്ന് പുതിയൊരു മൂലകം കണ്ടെത്തി. നീണ്ട 4.5 പരിശ്രമത്തിനൊടുവിൽ പിച്ച് ബ്ലണ്ടിൽ ഒടിച്ചിരുന്ന അജ്ഞാതമൂലകത്തെ അവർ പൊളോണിയം എന്ന് വിളിച്ചു. ലോകം വിസ്മയാധരങ്ങളോടെ ആ വിജയം കൊണ്ടാടവേ ആ വർഷത്തെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനത്തിന് ആ ദമ്പതികൾ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ തീർത്തും രോഗിണിയായി മാറിയ മാഡം ക്യൂറി ലോകം കാതോർത്ത് നിന്ന നോബൽ സമ്മാനം ഏറ്റുവാങ്ങാൻ പിയറിയെയാണ് അയച്ചത്. ശാസ്ത്ര ദമ്പതികളെ തേടി ഫ്രഞ്ച് പദവികളും അവാർഡുകളും ഒഴുകിയെത്തി. പക്ഷേ മെലിഞ്ഞുണങ്ങിപ്പോയ ആ ശരീരത്തിനകത്തെ ശാസ്ത്ര ജിജ്ഞാസ മറ്റൊരു മഹാത്ഭുതത്തെ തിരയുകയായിരുന്നു. രാത്രി നേരത്തെ പച്ചക്കണ്ണുണർത്തിയ പ്രകാശം ചൊരിയുന്ന ആ മൂലകം ഏതാണ്? ചുമച്ചും കിതച്ചും പരീക്ഷണങ്ങളിലും ഒഴുകുന്ന മാഡം ക്യൂറിക്കും മരുന്ന് വാങ്ങാൻ പുറത്തേക്കിറങ്ങിയ പിയറിയുടെ നിലവിളി കേട്ടാണ് അവർ ചാടിയെണീറ്റത്. ഒന്നേ നോക്കിയുള്ളൂ, കരിഞ്ചോരയിൽ കുതിർന്ന പഴന്തുണിക്കെട്ടുപോലെ പടി കടന്ന രൂപം പ്രിയതമനോ. കാലിടെ വീണ പിയറിയുടെ തലയോട് തകർത്തുകൊണ്ട് ഭാരമേറിയ ഒരു കുതിരവണ്ടി ചക്രം കയറി ഇറങ്ങുന്നത് കണ്ടു നിൽക്കാനേ കാണികൾക്കായുള്ളൂ. 6 മകൾ അയറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കുഞ്ഞിലെ പോലെ മേടക്കൂറി വാവിട്ട് കരഞ്ഞു. ആ മഹാദുഃഖം മറക്കാൻ പരീക്ഷണശാല മാടി വിളിച്ചു. 60 അവിടെ കുഴിഞ്ഞു വീണു. 1902 May 3 മാനവ ചരിത്രഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് ആ മഹാത്ഭുതം പിറന്നു വീണു. അതെ, 225 അടുപാരമുള്ള 1 dB റേഡിയം മാഡം ക്യൂറി വേർതിരിച്ചു. ലോകം ആ മഹാത്ഭുതത്തിന് മുന്നിൽ തലകുലിച്ചു. രസതന്ത്രശാലയിൽ ഒരിക്കൽ കൂടി നോബൽ സമ്മാനം ഏറ്റുവാങ്ങവേ അവർ പറഞ്ഞു, മഹാരോഗമായ ക്യാൻസറിന്റെ പ്രതിവിധിയാണ് റേഡിയം. പ്രതിഫലേച്ഛയില്ലാതെ ഇത് ഞാൻ ലോകത്തിന് സമർപ്പിക്കുന്നു. ആരാധകരുടെ അഭിനന്ദനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നുവെങ്കിലും അവർ വിശ്രമരഹിതരായി പരീക്ഷണശാലയിൽ തന്നെ കഴിഞ്ഞു. 1934 July 4 ആ നടക്കുന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു. അതെ, പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്തിയ ആ കണ്ണുകളിൽ ഇരുട്ട് പടരുന്നു. പാഞ്ഞെത്തിയ മകളോട് അവൾ പറഞ്ഞു, മകളെ, റേഡിയത്തിന്റെ റേഡിയേഷനാണ്, കണ്ടില്ലേ, കൈവെള്ളകൾ വിണ്ടുകയും. തുടർന്നുള്ള നാളുകൾ ദുരിതപൂർണമായി. പ്രിയപ്പെട്ടവർ അകന്നു മാറി. പക്ഷേ മകൾ ആശ്വസിപ്പിച്ചു, മമ്മി, മമ്മി കരയണ്ട, മമ്മിക്ക് ഞാനില്ലേ. അന്ന് 1934 July 4 അങ്ങു ദൂരെ ദിസേലിയ മലനിരയ്ക്കു മേലെ സൂര്യൻ ഉദിച്ചേരവേ അവർ പാരവശ്യത്തോടെ മകളെ വിളിച്ചു. ഭാഗ്യത്തെ മകളുടെ മടിയിലേക്ക് ഒരു പഴം തുണി കെട്ടുപോലെ മാഡം ക്യൂറി ഊർന്നു പേരും. കൂട്ട നിലവിളികൾ കാറ്റിൽ പടർന്നു. സ്വീഡൻ ഗാർഡനിലെ ആ മഹാപ്രതിഭയുടെ പ്രതിമയ്ക്കു താഴെ കുറിച്ചിട്ട വാക്കുകൾ നമുക്ക് നെഞ്ചി നിറക്കാം. ഓർമ്മകൾ പൂവിടും ഈ യുഗസന്ധ്യയിൽ ഓമനിക്കുന്നു നമിച്ചിടുന്നു.